ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ iPhone 12 എന്ന വേരിയൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മാത്രമല്ല ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 2020 ഒക്ടോബർ 13-നാണ് iPhone 12 ഒഫീഷ്യലി അനൗൺസ് ചെയ്തത്. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ 164 ഗ്രാമാണ് ഈ സ്മാർട്ട് ഫോണിൻ്റെ ഭാരമെന്ന് പറയുന്നത്. 7.4 mm ആണ് iPhone 12ൻ്റെ തിക്നെസ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മികച്ചൊരു ഇൻഹാൻഡ് ഫീലാണ് ഈ സ്മാർട്ട് ഫോൺ തരുന്നത്. നമുക്കിനി ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ആപ്പിൾ iPhone 12ൻ്റെ ബ്ലൂ കളർ വേരിയൻ്റാണ് നമ്മളിവിടെ അൺബോക്സ് ചെയ്യുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണാണ് ആദ്യം കാണുന്നത്. ഐഫോണിൻ്റെ നോർമലി നേരത്തെ ഇറങ്ങിയ iPhone 11ൻ്റെ ഒക്കെ സെയിം ഡിസൈൻ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനും വന്നിരിക്കുന്നത്. ബോക്സിനുള്ളിൽ ഡിസൈൻഡ് ബൈ ആപ്പിൾ ഇൻ കാലിഫോർണിയ എന്നുള്ളൊരു ചെറിയൊരു ടാഗാണ് ആദ്യം തന്നെ നൽകിയിരിക്കുന്നത്. അതിനാണ് യൂസർ മാനുവൽ ഗൈഡും ബാക്കി ഡീറ്റെയിൽസും നൽകിയിരിക്കുന്നത്. ഇനി iPhone 12ൻ്റെ ചാർജിങ്ങിൻ്റെ കേബിളിനെ പറ്റി പറയുകയാണെങ്കിൽ ആപ്പിളിൻ്റെ തന്നെ ഒരു വ്യത്യസ്തമായ കേബിളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ വന്നിരിക്കുന്നത്. ആപ്പിൾ iPhone 12ന് USB Type-C to Lightning ഡാറ്റ ചാർജിങ് PD കേബിളാണ് നൽകിയിരിക്കുന്നത്. ആപ്പിളിൻ്റെ എല്ലാ പ്രോഡക്റ്റിലും വരുന്ന പോലെ തന്നെ ആപ്പിളിൻ്റെ തന്നെ ചെറിയൊരു ലോഗോയും സിം ഇജക്ട് ടൂളും യൂസർ മാനുവൽ ഗൈഡും അതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഈ സ്മാർട്ട് ഫോണിൽ ചാർജർ നൽകിയിട്ടില്ല. ചാർജർ നമ്മൾ എക്സ്ട്രാ, അതായത് ചാർജറിൻ്റെ അഡാപ്റ്റർ നമ്മൾ എക്സ്ട്രാ വാങ്ങണം. ഏകദേശം 1900 രൂപയാണ് ചാർജറിൻ്റെ അഡാപ്റ്ററിൻ്റെ പ്രൈസിങ് വരുന്നത്. യൂസർ മാനുവൽ ഗൈഡിൽ സ്മാർട്ട് ഫോണിൻ്റെ യൂസേജിനെ പറ്റി അല്ലെങ്കിൽ യൂസ് ചെയ്യേണ്ട രീതിയെ പറ്റി വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. iPhone 12ൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ ബാക്ക് പാനലും നിർമ്മിച്ചിരിക്കുന്നത് ഗ്ലാസ് മെറ്റീരിയൽ കൊണ്ടാണ്. മാത്രമല്ല ഡിസ്പ്ലേക്കും അതുപോലെ തന്നെ ബാക്ക് പാനലിനും ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷനും നൽകിയിട്ടുണ്ട്. സ്മാർട്ട് ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടണും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വോളിയം റോക്കേഴ്സും സിം ഇജക്ട് ട്രേയും ബോട്ടം പൊസിഷനിലായി ചാർജിംഗ് പോർട്ടും സ്പീക്കേഴ്സും നൽകിയിരിക്കുന്നു. IP68 ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഈ സ്മാർട്ട് ഫോൺ. അപ് ടു 6 മീറ്റർ ഫോർ 30 മിനിറ്റ്സ് ആണ് ഇതിൻ്റെ വാട്ടർ റെസിസ്റ്റൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. iPhone 12ൻ്റെ ഡിസ്പ്ലേയുടെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ സൂപ്പർ റെറ്റിന XDR OLED HDR10 ഡോൾബി വിഷൻ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡിസ്പ്ലേയുടെ മാക്സിമം ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 1200 nits ആണ്. ഡിസ്പ്ലേയുടെ സൈസ് എന്ന് പറയുന്നത് 6.1 ഇഞ്ച് തന്നെയാണ്. മാക്സിമം റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 1270 x 2532 പിക്സലാണ്. 90.5:9 റേഷ്യോ ആണ് ഈ സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ മാക്സിമം PPI ഡെൻസിറ്റി എന്ന് പറയുന്നത് 460 ആണ്. സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് സെറാമിക് ഗ്ലാസ് ഓലിയോഫോബിക് കോട്ടിംഗ് തന്നെയാണ് ഡിസ്പ്ലേയുടെ മറ്റു പ്രൊട്ടക്ഷൻ പ്രത്യേകത എന്ന് പറയുന്നത്. OLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു വിഷ്വലാണ് നമുക്ക് ലഭിക്കുന്നത്. ഏത് സൈഡിൽ നോക്കിയാലും വേറൊരു ഇഷ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല. ആപ്പിളിൻ്റെ വളരെ നല്ല മികച്ച ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ സ്മാർട്ട് ഫോണിലും നൽകിയിരിക്കുന്നത്. ആപ്പിൾ iPhone 12ൻ്റെ പ്രോസസ്സറിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ ആപ്പിൾ A14 ബയോണിക് 5nm ചിപ്സെറ്റോട് കൂടിയ 3.1 GHz ഹെക്സാ കോർ പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആപ്പിളിൻ്റെ GPU 4 കോർ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. iOS 14.1 എന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സ്മാർട്ട് ഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് നോക്കാം. നമ്മൾ ഫോൺ തിരിക്കുമ്പോൾ ഇങ്ങോട്ട് വരും. സൗണ്ട് സിസ്റ്റത്തെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. മാത്രമല്ല 3.5 mm ഓഡിയോ ജാക്ക് ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിട്ടില്ല. ക്യാമറയുടെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ റിയർ ക്യാമറയിൽ ഡുവൽ LED ഫ്ലാഷിനോടൊപ്പം ഡുവൽ ലെൻസുകളാണ് നൽകിയിരിക്കുന്നത്. 12 മെഗാപിക്സലിൻ്റെ ലെൻസാണ് റിയർ ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. 12 മെഗാപിക്സലിൻ്റെ മെയിൻ ലെൻസും അതുപോലെ തന്നെ 12 മെഗാപിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസുമാണ് റിയർ ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. സെൽഫി ക്യാമറയെ പറ്റി പറയുകയാണെങ്കിൽ 12 മെഗാപിക്സലിൻ്റെ വൈഡ് ലെൻസാണ് സെൽഫി ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. സെൽഫി ക്യാമറയും മെയിൻ ക്യാമറയും യൂസ് ചെയ്തിട്ട് നമുക്ക് 4K വീഡിയോസ് 24 FPS-ലും അതുപോലെ തന്നെ 30 FPS-ലും 60 FPS-ലും എടുക്കാൻ സാധിക്കും. ഫുൾ HD വീഡിയോസ് 30 FPS-ലും 60 FPS-ലും 120 FPS-ലും 240 FPS-ലും എടുക്കാൻ സാധിക്കുന്നതാണ്.
വളരെ മികച്ച രീതിയിലുള്ളൊരു വീഡിയോ ഔട്ട്പുട്ടാണ് ഈ സ്മാർട്ട് ഫോൺ തരുന്നത്. ഡിസ്പ്ലേക്ക് 60 ഹെർട്സിൻ്റെ സ്ക്രീൻ റിഫ്രഷിംഗ് റേറ്റ് മാത്രമാണ് നൽകിയിട്ടുള്ളെങ്കിൽ പോലും വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് നമുക്ക് ഡിസ്പ്ലേയിലൂടെ അനുഭവപ്പെടുന്നത്. ഐഫോൺ 12ൻ്റെ മെമ്മറിയുടെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ 4GB RAM + 64GB ഇൻ്റേണൽ മെമ്മറി, 4GB RAM + 128GB ഇൻ്റേണൽ മെമ്മറി, 4GB RAM + 256GB ഇൻ്റേണൽ മെമ്മറി എന്നിങ്ങനെ 3 മെമ്മറി വേരിയൻറ്റിലാണ് ഈ സ്മാർട്ട് ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല എക്സ്റ്റേണൽ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഐഫോണിലെ മറ്റ് സ്മാർട്ട് ഫോണുകളെ പോലെ തന്നെ നൽകിയിട്ടില്ല. ഐഫോൺ 12ൻ്റെ പ്രൈസിങ്ങിലേക്ക് വരുമ്പോൾ 4GB RAM + 64GB വരുന്ന വേരിയൻറ്റിന് ഏകദേശം 62,000 രൂപീസും, അതുപോലെ 4GB RAM + 128GB വരുന്ന വേരിയൻറ്റിന് 67,000ഉം, അതുപോലെ 4GB RAM + 256GB ഇൻ്റേണൽ മെമ്മറി വരുന്ന വേരിയൻറ്റിന് 80,000 രൂപീസുമാണ് പ്രൈസിങ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ക്വാളിറ്റി നോക്കാനാണ് ഷേക്ക് ചെയ്ത് വീഡിയോ എടുത്തത്. എന്നിരുന്നാലും വളരെ മികച്ച രീതിയിലുള്ളൊരു വീഡിയോ ഔട്ട്പുട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഐഫോണിൻ്റെ ക്യാമറയുടെ ലെൻസ് 12 മെഗാ പിക്സൽ ഉണ്ടെങ്കിൽ പോലും അത് കാര്യമാക്കേണ്ട, വീഡിയോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ വേറെ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഈ സ്മാർട്ട് ഫോണിന് ഇല്ല. ഐഫോൺ 12ൻ്റെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് 5.0 വെർഷനാണ് ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ GPS, NFC, USB ലൈറ്റ്നിങ്, USB 2.0 വെർഷനാണ് ഈ സ്മാർട്ട് ഫോണിൽ വരുന്നത്. സെൻസറിൻ്റെ ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഫേസ് ID, ആക്സിലറോമീറ്റർ സെൻസർ, ഗൈറോസ്കോപ്പ് സെൻസർ, പ്രോക്സിമിറ്റി, കോമ്പസ്, ബാരോമീറ്റർ, സിറി, UWB സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഇനി ബാറ്ററിയുടെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ 20 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും അതുപോലെ തന്നെ 15 വാട്ടിൻ്റെ മാക്സേഫ് വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്ന 2815 mAhൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഈ സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. QI മാഗ്നറ്റിക് ഫാസ്റ്റ് വയർലെസ് ചാർജിങ് 7.5 വാട്ടിൻ്റെ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. പ്രധാനമായും ബ്ലാക്ക്, വൈറ്റ്, റെഡ്, ഗ്രീൻ, ബ്ലൂ, പർപ്പിൾ എന്നിങ്ങനെ 6 കളർ വേരിയൻറ്റിലാണ് ഈ സ്മാർട്ട് ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഐഫോൺ 13 എടുക്കാൻ കാശില്ലാത്തവർക്കും മാത്രമല്ല ഐഫോൺ 11 നിന്ന് ഒരു അപ്ഡേഷൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് ഐഫോൺ 12.